ലോക്ക്ഡൗൺ സമയമല്ലേ, എന്നാൽ സമയം വെറുതെ കളയാനുമുള്ളതല്ല. കാര്യത്തിലേക്ക് വരാം. ക്ലേ കൊണ്ടൊരു കുഞ്ഞു ഷോപ്പീസ് എങ്ങനെ ഉണ്ടാക്കാം? ഈ ഷോപ്പീസ് ചെയ്യാൻ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ബേസായിട്ട് ഒരു വുഡൻ സ്ലൈസ് ആണ് ഉപയോഗിക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ക്ലേ ആണ്. പിന്നെ അക്രിലിക് പെയിൻറ്റ്സ് അഥവാ വൈറ്റ്, ബ്രൗൺ, ബ്ലാക്ക്, റെഡ്, ഗ്രീൻ, ഓറഞ്ച് എന്നിവ കൂടാതെ ഫെവിക്കോളും ഒരു ബ്ലാക്ക് ജെൽ പെന്നും. ആദ്യം നമുക്ക് വുഡൻ സ്ലൈസ് പെയിൻറ്റ് ചെയ്ത് ഡ്രൈ ആകാൻ മാറ്റിവെക്കാം. വുഡൻ സ്ലൈസിൻ്റെ സെൻറ്ററിൽ വൈറ്റ് പെയിൻറ്റും പിന്നെ അരികിൽ ബ്രൗൺ ആൻഡ് ബ്ലാക്ക് മിക്സ് ചെയ്ത് അടിക്കാം. വുഡൻ സ്ലൈസിൻ്റെ സൈഡ് കൂടി പെയിൻറ്റ് ചെയ്യാം. ബ്ലാക്ക് ആൻഡ് ബ്രൗൺ മിക്സ് തന്നെയാണ് ഇവിടെയും യൂസ് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ വുഡൻ സ്ലൈസ് റെഡിയായി. ഇനി മോൾഡിറ്റ് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ആവശ്യമുള്ളത് മാത്രം എടുത്ത് മിക്സ് ചെയ്യാം, അല്ലെങ്കിൽ ക്ലേ പെട്ടെന്ന് ഡ്രൈ ആയി പോകും, പിന്നെ യൂസ് ചെയ്യാൻ പറ്റില്ല. കുറച്ച് ടാൽക്കം പൗഡർ അല്ലെങ്കിൽ വാസലിനോ കൂടി കയ്യിൽ പുരട്ടി ക്ലേ മിക്സ് ചെയ്യണം, ഇല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും. ആദ്യം ഒരു കിളിയുടെ ഷേപ്പാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ക്ലേ ആദ്യം മഴത്തുള്ളിയുടെ ഷേപ്പിലാക്കിയിട്ട് അറ്റം കുറച്ച് മുകളിലേക്ക് വളച്ചെടുക്കുക. കിളിയുടെ വാലിൻ്റെ ഭാഗമാണിത്. അതിനുശേഷം മറു സൈഡിലും അതേപടി ചെയ്യാം. പക്ഷെ അവിടെ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ വലിപ്പത്തിൽ കിളിയുടെ തലയുടെ ഷേപ്പിൽ ചെയ്യണം. പിന്നെ ഒരു കുഞ്ഞു ചുണ്ട് കൂടി ചെയ്യാം. ആദ്യം ഒരു കിളിയുടെ ഷേപ്പാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ക്ലേ ആദ്യം മഴത്തുള്ളിയുടെ ഷേപ്പിലാക്കിയിട്ട് അറ്റം കുറച്ച് മുകളിലേക്ക് വളച്ചെടുക്കുക. കിളിയുടെ വാലിൻ്റെ ഭാഗമാണിത്. അതിനുശേഷം മറു സൈഡിലും അതേപടി ചെയ്യാം. പക്ഷെ അവിടെ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ വലിപ്പത്തിൽ കിളിയുടെ തലയുടെ ഷേപ്പിൽ ചെയ്യണം. പിന്നെ ഒരു കുഞ്ഞു ചുണ്ട് കൂടി ചെയ്യാം. ഭാഗത്ത് ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കാം. ഇനി ചിറകുകൂടി ക്ലേയിൽ തന്നെ ചെയ്തെടുക്കാം. മുന്നേ ചെയ്ത പോലെ ഒരു ബോൾ ഷേപ്പ് ഉണ്ടാക്കിയിട്ട് റൈൻ ഡ്രോപ്പ് ഷേപ്പിലേക്ക് ആക്കി പ്രസ് ചെയ്ത് ലൈൻ വരയ്ക്കാം. ഇപ്പോൾ 3 കിളികൾ ചെയ്തെടുത്തു. ഒരു കുഞ്ഞു കിളിയും പിന്നെ 2 വലിയ കിളികളും, പിന്നെ കുറച്ച് പൂക്കളും ഇലകളും ഒരു വള്ളിയും ഒക്കെ ക്ലേയിൽ തന്നെ ചെയ്തെടുക്കാം. ഇനി നമുക്ക് കളർ ചെയ്യാൻ ആരംഭിക്കാം. പൂക്കൾക്ക് റെഡ് കളറാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ട്രൈ ചെയ്യാം. പിന്നെ കിളികൾക്ക് കണ്ണൊക്കെ വരച്ചു കൊടുക്കാം. വള്ളി, വുഡൻ സ്ലൈസ് വെറുതെ ഒന്ന് ചുറ്റി വെച്ച് ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അറേഞ്ച് ചെയ്യാം.
കിളികളും പൂക്കളൊക്കെ ഫെവിക്കോൾ യൂസ് ചെയ്ത് ഒട്ടിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ കുഞ്ഞൻ ഷോപ്പീസ് റെഡി ആയിട്ടോ. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കി ഗിഫ്റ്റ് കൊടുക്കുന്ന ഒരു പ്രത്യേക സന്തോഷമല്ലേ. ഇഷ്ടമായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. രാഷ്ട്രം മീഡിയ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉടൻ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം രാഷ്ട്രം മീഡിയയുടെ കൂടുതൽ വിശേഷങ്ങൾ നിങ്ങളിലേക്ക് എത്താൻ ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.